വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. മഴക്കാലത്താണ് മഴ ഉണ്ടാവുന്നത് വരെ. ഇപ്പൊ മഴക്കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ മഴ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് 2 ദിവസമായിട്ട് കുറച്ച് നല്ല മഴയുണ്ട്. ഇപ്പോഴും നല്ല മഴയുണ്ട്. എന്താ പറയാ, കൊച്ചിയിൽ നല്ല മഴയാണ്, എറണാകുളം സൈഡിൽ നല്ല മഴയാട്ടോ, കാക്കനാട് ഭാഗത്തൊക്കെ നല്ല മഴയാണ്. മഴ നനയാന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഇത് ചെയ്തു. ഇവിടെ എൻ്റെ മൊബൈൽ നനയാൻ ചാൻസ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. കാണുന്നുണ്ടോ? എൻ്റെ മൊബൈൽ നനഞ്ഞാലും കുഴപ്പമില്ല, ഞാനിന്ന് വീഡിയോ എടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഞാൻ ട്രൈപോഡിൽ വെക്കാമെന്ന് വിചാരിച്ചു. ട്രൈപോഡിൽ വെച്ച് കഴിഞ്ഞപ്പോഴേ അവിടെ ആകുമ്പോൾ കുറച്ച് അത്ര ഒരു ഇത് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അത്യാവശ്യം നല്ല മഴയുണ്ട്. പിന്നെന്താ പറയുക, മഴക്കാലം സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോഴാണെന്ന് തോന്നുന്നു. കർക്കിടക മാസത്തിലൊക്കെയാണ് നല്ല മഴ വരിക. ഇതിപ്പോൾ ഇപ്രാവശ്യം കർക്കിടക മാസത്തിലൊന്നും നല്ല മഴയൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് ഇതേ ഇപ്പം നല്ല മഴയാണ്. എന്താ പറയുക, അതൊക്കെ തന്നെയാണ്. എന്തായാലും എനിക്ക് ചെടിയൊന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല ഇനി കുറച്ച് 2-3 ദിവസത്തിന്, കാരണം നല്ല മഴ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ എപ്പോഴും ചെടി നനയ്ക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ നനഞ്ഞു, പനി വരാതിരുന്നാൽ ഭാഗ്യം. ഞാൻ ആദ്യം ഒരു മഴ വന്നു കഴിഞ്ഞപ്പോൾ വേഗം ഡ്രസ്സ് പോയിട്ട് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഓടിയതാട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ മഴ നനയാൻ പോവല്ലേ, അപ്പം അതുകൊണ്ട്. അപ്പോൾ പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും മഴ നിന്നു. അപ്പോൾ ഞാൻ അയ്യോ കഷ്ടമായി പോയല്ലോ എന്ന്. ഇപ്പോൾ 2ാമത് നോക്കി കഴിയുമ്പോൾ വീണ്ടും മഴ വരാൻ തുടങ്ങി. എൻ്റെ മൊബൈൽ മൊത്തം നനഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഓക്കെ, ലവ് യു ഗായ്സ്, ബൈ.